നമസ്കാരം ലോക കാഴ്ചയിലേക്ക് സ്വാഗതം പശ്ചിമേഷ്യൻ രാഷ്ട്രത്തെ കൂടുതൽ കലുഷിതമാക്കി ജെറുസലേം നഗരത്തെ ഇസ്രയേലിൻ്റെ തലസ്ഥാനമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു ജൂതരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുപോലെ പുണ്യനഗരമായി കരുതുന്ന ജെറുസലേം ഇസ്രയേലിന് പതിച്ചു നൽകുന്നതിന് സമാനമായ നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് ഡിസംബർ 6-ന് വൈറ്റ് ഹൗസിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇസ്രയേൽ എന്ന അധിനിവേശ രാഷ്ട്രത്തിനും സയനിസത്തിനും അനുകൂലമായ പ്രഖ്യാപനം ട്രംപ് നടത്തുന്നത് ടെൽ അവീവിലുള്ള അമേരിക്കൻ എംബസി 6 മാസത്തിനകം ജെറുസലേമിലേക്ക് മാറ്റാനാണ് അമേരിക്കയുടെ നീക്കം ഇസ്രയേലുമായി നയതന്ത്രബന്ധമുള്ള 160 രാഷ്ട്രങ്ങളിൽ ജെറുസലേമിലേക്ക് എംബസി മാറ്റുന്ന ആദ്യ രാഷ്ട്രവും അമേരിക്കയായിരിക്കും ട്രംപിനെ ഇംപീച്ച്മെൻ്റ് ചെയ്യണമെന്ന ആവശ്യം ശക്തമായി അമേരിക്കയിൽ ഉയരവെയാണ് ജൂതലോബിയെയും മതവിശ്വാസികളെയും നിയോക്കോണുകളെയും കൂടെ നിർത്തുന്നതിനായി ട്രംപ് എംബസി മാറ്റം പ്രഖ്യാപിച്ചത് പശ്ചിമേഷ്യയിൽ രൂപം കൊള്ളുന്ന അമേരിക്ക ഇസ്രയേൽ സൗദി അച്ചടന്റിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് ഈ നടപടി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് നൽകിയ വാഗ്ദാനമായിരുന്നു ജെറുസലേം ഇസ്രയേലിന്റെ തലസ്ഥാനമായി അംഗീകരിക്കുമെന്നത് അധികാരമേറി 1 വർഷത്തിനകം തന്നെ അത് പ്രാവർത്തികമാക്കാൻ ട്രംപ് തയ്യാറായി അമേരിക്കൻ കോൺഗ്രസ് 1995 പാസാക്കിയ ജെറുസലേം എംബസി ആക്ടിന്റെ ചുവട് പിടിച്ചാണ് ട്രംപിന്റെ തലസ്ഥാനം മാറ്റുന്ന പ്രഖ്യാപനം It is the home of the Israeli Parliament, the Knesset, as well as the Israeli Supreme Court. It is the location of the official residence of the Prime Minister and the President. It is the headquarters of many government ministries. Therefore, I have determined that it is time to officially recognize Jerusalem as the capital of Israel. മുൻ പ്രസിഡന്റുമാരായ ബിൽ ക്ലിന്റനും ജോർജ് ബുഷും ബറാക് ഒബാമയും സംഘർഷം ഭയന്ന് നടപ്പിലാക്കാൻ മടിച്ച തീരുമാനമാണ് ഇപ്പോൾ ട്രംപ് നടപ്പിലാക്കുന്നത് 1980 ഇസ്രയേൽ അംഗീകരിച്ച അടിസ്ഥാന നിയമത്തിൽ ജെറുസലേം ഏകീകൃത ഇസ്രയേലിന്റെ തലസ്ഥാനമാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു ഇതിന്റെ ചുവട് പിടിച്ചാണ് അമേരിക്കൻ നിയമനിർമ്മാണവും ഉണ്ടായിട്ടുള്ളത് ഇതൊരു തലസ്ഥാന മാറ്റത്തിന്റെ മാത്രം കാര്യമല്ല മറിച്ച് പലസ്തീൻ ഇസ്രയേൽ എന്നീ ഇരു രാഷ്ട്രങ്ങൾ രൂപീകരിച്ച പലസ്തീൻ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ലോകരാഷ്ട്രങ്ങളുടെ ശ്രമത്തിന് തടയിടുക കൂടിയാണ് ഈ നടപടി ഇരു രാഷ്ട്ര പദ്ധതി നടപ്പിലാക്കുന്ന പക്ഷം പലസ്തീന്റെ തലസ്ഥാനമാകേണ്ടത് കിഴക്കൻ ജെറുസലേമായിരുന്നു എന്നാൽ 1967 ആറുദിന യുദ്ധത്തിൽ ഈ പ്രദേശം ഇസ്രയേൽ കീഴ്പ്പെടുത്തി പശ്ചിമ ജെറുസലേമാകട്ടെ 1948 ഇസ്രയേൽ രൂപം കൊണ്ട വേളയിൽ തന്നെ അതിന്റെ ഭാഗമായിരുന്നു പലസ്തീന്റെ ഭാവി തലസ്ഥാനമാണ് കിഴക്കൻ ജെറുസലേം എന്നതുകൊണ്ട് തന്നെ അവിടെ എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ച ജൂത ആവാസ കേന്ദ്രങ്ങൾ കെട്ടിപ്പൊക്കുകയായിരുന്നു ഇസ്രയേൽ 200,000-ലധികം ജൂതരാണിപ്പോൾ കിഴക്കൻ ജെറുസലേമിൽ ഇസ്രയേൽ സേനയുടെ സംരക്ഷണത്തിൽ പാർക്കുന്നത് യുദ്ധത്തിൽ കീഴ്പ്പെടുത്തിയ പ്രദേശങ്ങളിലേക്ക് രാഷ്ട്രങ്ങൾ അവരുടെ ജനതയെ മാറ്റിപ്പാർപ്പിക്കരുതെന്ന 1949 നാലാം ജനീവ കൺവെൻഷന്റെ പ്രഖ്യാപനത്തിന് ഘടകവിരുദ്ധമാണ് ഈ സെറ്റിൽമെന്റ് കൊളോണിയലിസം UN രക്ഷാസമിതി 5 തവണയെങ്കിലും ഈ ആവാസ കേന്ദ്ര നിർമ്മാണത്തിലൂടെയുള്ള അധിനിവേശത്തെ എതിർക്കുന്ന പ്രമേയം പാസാക്കിയിരുന്നു ഇസ്രയേൽ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നിയമലംഘനത്തിനാണിപ്പോൾ അമേരിക്ക അംഗീകാരം നൽകിയിരിക്കുന്നത് ഇസ്രയേലും ജൂതലോബിയുമായി അടുത്ത ബന്ധമാണ് ട്രംപിനുള്ളത് ട്രംപിന്റെ മകൾ ഇവാങ്കയുടെ ഭർത്താവ് യാഥാസ്ഥിതിക ജൂതനാണെന്ന് മാത്രമല്ല പലസ്തീൻ പ്രദേശങ്ങളിലെ ഇസ്രയേൽ കുടിയേറ്റങ്ങളെ പണം നൽകി സഹായിക്കുന്ന വ്യക്തി കൂടിയാണ് കുടിയേറ്റ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്ന ബീറ്റ് എൽ എഷ്വേക്ക് എന്ന സംഘടനയുടെ പ്രസിഡന്റാണ് ഇസ്രയേലിലെ അംബാസിഡറായി ട്രംപ് നിയമിച്ച ഡേവിഡ് ഫ്രീഡ്മാൻ മനുഷ്യാവകാശ പ്രവർത്തകനായ സ്റ്റാൻലി കോലി ഇരുകാലി മൃഗമെന്ന് വിളിക്കുന്ന നെതന്യാഹുവിനേക്കാളും തീവ്ര വലതുപക്ഷക്കാരനാണ് ഫ്രീഡ്മാൻ ഇയാളെ അംബാസിഡറാക്കുക വഴി പലസ്തീനുകൾക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു ട്രംപ് ഫ്രീഡ്മാന്റെ വരവോടെ തന്നെ പലസ്തീൻ സമാധാന പ്രക്രിയയ്ക്ക് അന്ത്യമാകുമെന്നും കൂട്ടക്കുഴപ്പത്തിന്റെ തുടക്കമാകുമെന്നും പലസ്തീൻ വിമോചന സംഘടനയുടെ ജനറൽ സെക്രട്ടറി സയ്യബ് റേക്കത്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു അതാണിപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത് ട്രംപിന്റെ ആഗോളീകരണ നയങ്ങളും മതവംശീയതയും അമേരിക്കയിൽ കഠിനമായി വിമർശിക്കപ്പെടുകയാണ് അമേരിക്കൻ കോൺഗ്രസിലെ 58 അംഗങ്ങൾ ട്രംപിനെ റഷ്യൻ ബന്ധത്തിന്റെ പേരിൽ ഇംപീച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്
ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേശകനായിരുന്ന മൈക്കൽ ഫ്ലീന് രാജിവെക്കേണ്ടി വന്നത് റഷ്യൻ ബന്ധത്തിന്റെ പേരിലാണ്. ട്രംപിന്റെ മരുമകനും ജൂതലോബിയുടെ നേതാവുമായ ജാരഡ് കുഷ്ണറുടെ നിർദ്ദേശപ്രകാരമാണ് താൻ പ്രവർത്തിച്ചതെന്ന മൈക്കൽ ഫ്ലിന്നിന്റെ വെളിപ്പെടുത്തൽ ട്രംപിന് വൻ പ്രഹരമാണ്. ഈ സാഹചര്യത്തിൽ ജൂതലോബിയുടെ പിന്തുണയുറപ്പിക്കാനുള്ള ശ്രമമാണ് എംബസി മാറ്റ പ്രഖ്യാപനത്തിൽ നിഴലിക്കുന്നത്. പശ്ചിമേഷ്യൻ രാഷ്ട്രത്തിന്റെ ഗതിവിഗതികൾ കീഴ്മേൽ മറിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ അറബ് ലോകത്തെങ്ങും ജനരോക്ഷം തിളച്ചു മറിയുകയാണ്. മൂന്നാം ഇന്തിഫാദക്ക് ഹമാസ് ആഹ്വാനം നൽകിക്കഴിഞ്ഞു. യാസർ അറാഫത്ത് ആരംഭിച്ച ആദ്യ ഇന്തിഫാദക്കും 2000 ഏരിയൽ ഷാരോൺ അൽ അക്സ പള്ളി സന്ദർശിച്ചപ്പോൾ ആരംഭിച്ച രണ്ടാം ഇന്തിഫാദക്കും ശേഷം അറബികളുടെ രോക്ഷം അണപൊട്ടി ഒഴുകുകയാണിപ്പോൾ. അമേരിക്കൻ അനുകൂലികളായ യൂറോപ്യൻ യൂണിയനും തുർക്കിയും സൗദിയും ഉൾപ്പെടെ ട്രംപിൻ്റെ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നു. റഷ്യയും ചൈനയും മാർപ്പാപ്പയും ഒരേ സ്വരത്തിൽ ട്രംപിൻ്റെ തീരുമാനത്തെ വിമർശിച്ചു. എന്നാൽ പലസ്തീൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ഇന്ത്യ മാത്രമാണ് ട്രംപിൻ്റെ ഈ ഭ്രാന്തൻ തീരുമാനത്തിനെതിരെ പ്രതികരിക്കാതിരുന്നത്. മോഡിയുടെ അമേരിക്കൻ വിധേയത്വമാണ് ഈ നിശബ്ദതയിലൂടെ മറനീക്കി പുറത്തു വരുന്നത്. December 6 ഉച്ചയ്ക്ക് ശേഷമാണ് ട്രംപിൻ്റെ തീരുമാനം പുറത്തു വന്നത്. നേരത്തെ തന്നെ പല അറബ് നേതാക്കളെയും ടെലഫോണിൽ ബന്ധപ്പെട്ട് ജെറുസലേമിനെ ഇസ്രയേൽ തലസ്ഥാനമായി അംഗീകരിക്കുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ അതിനെതിരെ പലസ്തീനിലും അറബ് ലോകത്തും പ്രതിഷേധമുയർന്നു. ഗൾഫിലെ അമേരിക്കൻ വലംകൈയായ സൗദി അറേബ്യയിലെ സൽമാൻ രാജാവ് ട്രംപിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചു. സമാധാന സംഭാഷണങ്ങളെ തകർക്കുന്നതും സംഘർഷാന്തരീക്ഷം സൃഷ്ടിക്കുന്നതുമാണ് ട്രംപിന്റെ തീരുമാനമെന്ന് അദ്ദേഹം പ്രതികരിച്ചു. സമാധാന നീക്കങ്ങളെ അട്ടിമറിക്കുന്നതാണ് അമേരിക്കൻ പ്രഖ്യാപനമെന്ന് ഈജിപ്ത് പ്രസിഡന്റ് അബ്ദൽ ഫത്തഹ് അൽ സിസി അഭിപ്രായപ്പെട്ടു. മുസ്ലീങ്ങളെ സംബന്ധിച്ച് ചുവപ്പ് രേഖയാണ് ജെറുസലേമെന്ന് തുർക്കി പ്രസിഡന്റ് തയ്യിപ് എർദോഗാൻ പറഞ്ഞു. യൂറോപ്യൻ നേതാക്കളും അമേരിക്കൻ തീരുമാനത്തെ ശക്തമായി വിമർശിച്ച് രംഗത്ത് വന്നു. ദ്വരാഷ്ട്ര രൂപീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ജെറുസലേമിന്റെ അന്തിമ പദവി നിർണ്ണയിക്കാനാവൂ എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മാക്രോൺ അമേരിക്കയെ ഓർമ്മിപ്പിച്ചു. അപകടകരമായ നീക്കമാണ് അമേരിക്കയുടേതെന്ന് ജർമ്മൻ ചാൻസലർ ആഞ്ചല മെർക്കലും മുന്നറിയിപ്പ് നൽകി. റഷ്യയും ചൈനയും ട്രംപിന്റെ നീക്കത്തെ ശക്തമായി വിമർശിച്ചു. ദ്വിരാഷ്ട്ര രൂപീകരണമാണ് പലസ്തീൻ സമാധാനത്തിന്റെ ആണിക്കല്ലെന്ന് ഇരു രാഷ്ട്രങ്ങളും വ്യക്തമാക്കി. അമേരിക്കയിൽ പോലും ട്രംപിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധമുയരുകയാണ്. ജെറുസലേം സംബന്ധിച്ച തീരുമാനം അമേരിക്കൻ പാർലമെന്റിന്റെയോ സർക്കാരിന്റേതോ അല്ലെന്ന സമീപനമാണ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് റെക്സ് ടില്ലേഴ്സണും പ്രതിരോധ സെക്രട്ടറി ജെയിംസ് മാറ്റിസും കൈക്കൊണ്ടത്. മെരിലാൻഡ് സർവകലാശാല നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ കണ്ടെത്തിയത് അമേരിക്കയിലെ 63% ജനങ്ങളും ട്രംപിന്റെ തീരുമാനത്തെ എതിർക്കുന്നുവെന്നാണ്. ട്രംപിനും നെതന്യാഹുവിനുമൊപ്പം നിലയുറപ്പിച്ച അപൂർവം നേതാക്കളിൽ ഒരാളാണ് നരേന്ദ്രമോദി. മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കുന്ന തീർത്തും പ്രകോപനപരമായ അമേരിക്കൻ നയത്തെ എതിർക്കാൻ മോദി തയ്യാറായില്ല. പലസ്തീനെ പിന്തുണയ്ക്കുന്ന പരമ്പരാഗത ഇന്ത്യൻ നയമാണ് ഇവിടെ ഉപേക്ഷിക്കപ്പെടുന്നത്. അയോധ്യയിൽ പള്ളി തകർത്തെടുത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്ന സംഘപരിവാറിന് ഊർജ്ജം പകരുന്ന അമേരിക്കൻ തീരുമാനത്തെ സയനിസ്റ്റ് സ്ഥാപകന്റെ സ്മാരകത്തിൽ പോയി ആദരാഞ്ജലി അർപ്പിച്ച മോദിക്ക് എതിർക്കാനാവില്ലെന്ന് സാരം. മോദി ജെറുസലേം സന്ദർശിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഗൾഫ് രാഷ്ട്രമായ യമനിൽ വർഷങ്ങളായി തുടരുന്ന ആഭ്യന്തരയുദ്ധം രൂക്ഷമാക്കി. മുൻ പ്രസിഡന്റ് അലി അബ്ദുൾ സാലിഹ് കൊല്ലപ്പെട്ടു. വടക്കൻ യമന്റെയും പിന്നീട് ഏകീകൃത യമനിൻ്റെയും പ്രസിഡന്റായി 33 അധികാരത്തിലിരുന്ന സാലിഹിനെ ഹൂതി വിമതരാണ് വധിച്ചത്. എന്നാൽ വീടിനു നേരെയുള്ള ആക്രമണത്തിലാണോ അതോ തലസ്ഥാനമായ സാനയിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴാണോ സാലിഹ് കൊല്ലപ്പെട്ടതെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ഹൂതി വിമതരെ വഞ്ചിച്ച് കഴിഞ്ഞ ദിവസമാണ് സാലിഹ് സൗദി പക്ഷത്തേക്ക് കൂറിമാറിയത്. മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹം വധിക്കപ്പെടുകയും ചെയ്തു. സാലിഹിന്റെ വധം സൗദി പക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ്. 3 യമനിൽ ആഭ്യന്തര യുദ്ധം തുടരുകയാണ്. ഹൂതി വിമതർ തലസ്ഥാനമായ സനായിലേക്ക് മുന്നേറുന്ന ഘട്ടത്തിലാണ് സൗദി അറേബ്യ യമനിൽ ബോംബിംഗ് ആരംഭിച്ചത്. അറബ് വസന്തത്തോടെയാണ് സാലിഹിന് അധികാരമൊഴിയേണ്ടി വന്നതും
സൗദി പിന്തുണയോടെ അബ്ദുൽ മൻസൂർ ഹദി അധികാരമേറ്റതും സാലിഹ് അധികാരമൊഴിഞ്ഞതോടെ ഷിയാകൾ യമനിലെ അധികാര ശ്രേണികളിൽ നിന്നും പിടിച്ചിറക്കപ്പെട്ടു. ഇതാണ് ഹൂതി വിമതരുടെ രംഗപ്രവേശനത്തിന് കാരണം. ആദ്യഘട്ടത്തിൽ സാലിഹ് ഹൂതി വിമതർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. അതവരുടെ മുന്നേറ്റത്തിന് വഴിയൊരുക്കി. യമനിലെ ഭരണവും സുന്നികൾക്ക് കൈവിട്ടു പോകുമോ എന്ന ഘട്ടം വന്നപ്പോഴാണ് സൗദി അറേബ്യയുടെ രംഗപ്രവേശമുണ്ടായത്. സുന്നി രാഷ്ട്രങ്ങളെ ഉൾപ്പെടുത്തി ഒരു മുസ്ലിം നാറ്റോ സേനയ്ക്ക് തന്നെ സൗദി രൂപം നൽകിയെങ്കിലും പാകിസ്ഥാൻ അതിൽ ചേരാൻ വിസമ്മതിച്ചത് സൗദിക്ക് തിരിച്ചടിയായി. ഹൂതികൾക്ക് യമനിലെ ഭരണം ലഭിച്ചാൽ അത് മേഖലയിലെ ഇറാനുള്ള മേൽക്കൈ ശക്തമാക്കുമെന്നും സൗദി ഭയപ്പെട്ടു. അതിനാലാണ് ഹൂതി ക്യാമ്പിൽ വിള്ളൽ സൃഷ്ടിക്കുന്നതിനായി സൗദിയും യു എ ഇയും ചേർന്ന് സാലിഹിനെ സ്വപക്ഷത്താക്കിയത്. ഇതോടെ ഹൂതികൾക്ക് കനത്ത തിരിച്ചടി നൽകാനാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും സാലിഹിന്റെ വധത്തോടെ ആ പദ്ധതിയും പാളി. ലബനൻ പ്രധാനമന്ത്രി സാദ് ഹരീരിയെ രാജിവെപ്പിച്ച നീക്കം പാളിയതിനു ശേഷം സൗദിക്ക് മേഖലയിൽ ലഭിക്കുന്ന കനത്ത തിരിച്ചടിയാണ് സാലിഹിന്റെ കൊലപാതകം. ഇതോടെ യമൻ തലസ്ഥാനം ഹൂതികളുടെ നിയന്ത്രണത്തിലായി. പ്രതികാരമെന്നോണം സൗദി സേന നഗരത്തിൽ ഇപ്പോൾ കനത്ത ബോംബിംഗ് നടത്തുകയാണ്. 3 വർഷമായി നീളുന്ന ആഭ്യന്തര യുദ്ധത്തിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ് യമൻ. 10,000-ലേറെ പേർ കൊല്ലപ്പെട്ടു. ലക്ഷങ്ങൾ പലായനം ചെയ്തു. കോളറ കാട്ടുതീ പോലെ പടർന്ന യമനിൽ ആയിരങ്ങളാണ് മരിച്ചത്. അവശേഷിച്ച ജനങ്ങളിൽ ഭൂരിപക്ഷവും പട്ടിണിയിലാണ്. ഈ ജനതയ്ക്ക് ഭക്ഷണവും മരുന്നും നൽകുന്നതിന് പകരം തീതുപ്പുന്ന ബോംബുകളാണ് സൗദി അറേബ്യ നൽകുന്നത്. എന്നിട്ടും സൗദിയുടെ ഈ കാടനാക്രമണത്തെ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും പിന്തുണയ്ക്കുകയാണ്. യമന് ശാന്തിയും സമാധാനവും അകലെയാണെന്ന് സാരം. മധ്യ അമേരിക്കയിലെ ഹോണ്ടുറാസിലെ ജനങ്ങൾ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണിപ്പോൾ. 26 നവംബർ നടന്ന തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടി വലതുപക്ഷ ജുവൻ ഓർലാൻഡോ ഹെർണാണ്ടസ് വിജയിച്ചതായി നടത്തിയ പ്രഖ്യാപനമാണ് ഈ കൊച്ചു രാജ്യത്തെ പ്രക്ഷുബ്ധമാക്കിയത്. പകുതിയിലധികം വോട്ടെണ്ണിയപ്പോൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥി സാൽവഡോർ നസ്രല്ല ഏറെ മുന്നിലാണെന്ന് പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് അതോറിറ്റി 2 ദിവസത്തിന് ശേഷം നിലവിലുള്ള പ്രസിഡന്റ് തന്നെ നേരിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചതായി പ്രഖ്യാപിച്ചു. ഉദാരവൽക്കരണ നയത്തെ അനുകൂലിക്കുന്ന നിലവിലുള്ള സർക്കാരിനെ അധികാരത്തിലിരുത്താൻ അമേരിക്കയും മറ്റും സമ്മർദ്ദം ചെലുത്തിയാണ് തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിച്ചതെന്നാണ് മധ്യ ഇടതുപക്ഷ സഖ്യം ആരോപിക്കുന്നത്. 2009 സലായ സർക്കാരിനെ അട്ടിമറിച്ച അമേരിക്ക ഇപ്പോൾ ആ നീക്കം തുടരുകയാണെന്നർത്ഥം. എന്നാൽ ഇതിനെതിരെ ശക്തമായ ജനരോക്ഷമാണ് ഹോണ്ടുറാസിൽ പുകയുന്നത്. നവംബർ 26 ഹോണ്ടുറാസിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. അമേരിക്കൻ അനുകൂലിയും വലതുപക്ഷ നാഷണൽ പാർട്ടി നേതാവുമായ ജുവൻ ഓർലാൻഡോ ഹെർണാണ്ടസും പ്രതിപക്ഷ സഖ്യത്തിന്റെ നേതാവ് സാൽവദോർ നസ്രല്ലയും തമ്മിലാണ് പ്രധാന മത്സരം. അരദശാബ്ദമായി തുടരുന്ന വലതുപക്ഷ ആധിപത്യവും അവർ കൈക്കൊള്ളുന്ന ഉദാരവൽക്കരണ നയത്തിലും പൊറുതിമുട്ടിയ ജനങ്ങളാണ് ശക്തമായ പ്രതിപക്ഷ സഖ്യത്തിന് രൂപം നൽകിയത്. 2009 അമേരിക്ക അട്ടിമറിച്ച മാനുവൽ സലായ ചെയർമാനായുള്ള സഖ്യത്തിൽ 3 പാർട്ടികളാണ് ഉള്ളത്. ഇടതുപക്ഷ ലിബേർട്ടി ആൻഡ് റവല്യൂഷണറി പാർട്ടി, മധ്യ വലതുപക്ഷ ആന്റി കറപ്ഷൻ പാർട്ടി, സോഷ്യൽ ഡെമോക്രാറ്റിക് കക്ഷിയായ ഇന്നോവേഷൻ ആൻഡ് യൂണിറ്റി പാർട്ടി എന്നിവയാണവ. ആന്റി കറപ്ഷൻ പാർട്ടിയുടെ നേതാവും ടെലിവിഷൻ അവതാരകനുമാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ നസ്രല്ല. 57% വോട്ടുകളും എണ്ണിക്കഴിഞ്ഞപ്പോൾ പ്രസിഡന്റ് ഹെർണാണ്ടസിനേക്കാൾ 5% വോട്ടിന് മുന്നിലായിരുന്നു നസ്രല്ല. എന്നാൽ ഇതോടെ വോട്ടെണ്ണൽ വിവരങ്ങൾ പുറത്തുവരാതായി. 36 മണിക്കൂറിന് ശേഷം നിലവിലുള്ള പ്രസിഡന്റ് ഹെർണാണ്ടസ് വിജയിച്ചതായി പ്രഖ്യാപനമുണ്ടായി. ഹെർണാണ്ടസിന് 42.98% വോട്ട് ലഭിച്ചപ്പോൾ നസ്രല്ലയ്ക്ക് 41.39% വോട്ട് ലഭിച്ചു. തെരഞ്ഞെടുപ്പ് സമിതി തലവൻ ഭരണകക്ഷിയുടെ മുൻ എം പിയാണെന്നതും അവസാനഘട്ടം വോട്ടെണ്ണലിലെ രഹസ്യ സ്വഭാവവുമാണ് അട്ടിമറിയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. തെരഞ്ഞെടുപ്പ് സമിതിയിലെ തന്നെ ഒരംഗം 70% വോട്ടെണ്ണിയപ്പോൾ തന്നെ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാണെന്ന് പ്രഖ്യാപിച്ചതും ഈ സംശയം ബലപ്പെടുത്തി. 2013 തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷ സ്ഥാനാർത്ഥി സിയോമി കാസ്ട്രോ പരാജയപ്പെട്ടത് അട്ടിമറിയിലൂടെയാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. ഈ അട്ടിമറി നാടകം വീണ്ടും ആവർത്തിക്കപ്പെടുകയാണുണ്ടായത്. തലസ്ഥാനമായ തെഗുസിൽഗപ്പയിലും സാൻ ലൊഹേൻസ് നഗരത്തിലും ആയിരക്കണക്കിന് ജനങ്ങളാണ് പ്രതിഷേധത്തിന് അണിനിരക്കുന്നത്. 3 പേർ ഇതിനകം മരിച്ചു. ജനങ്ങൾക്ക് നേരെ നിറയൊഴിക്കാനാവില്ലെന്നും അതിനാൽ പ്രക്ഷോഭത്തെ നേരിടാൻ തയ്യാറല്ലെന്നും പോലീസ് വ്യക്തമാക്കിയതോടെ ഭരണപക്ഷം വെട്ടിലായിരിക്കുകയാണ്. സർക്കാർ കർഫ്യൂ പ്രഖ്യാപിച്ചെങ്കിലും അത് നടപ്പിലാക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ബനാന റിപ്പബ്ലിക് എന്ന് ഒരു കാലത്ത് വിളിക്കപ്പെട്ട ഹോണ്ടുറാസ് ആ കറ മായ്ച്ചു കളയാനുള്ള സമരത്തിലാണ്.
മാലിദ്വീപ് ചൈനയുമായി കൂടുതൽ അടുക്കുന്നതിൻ്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവച്ചു. തെക്കനേഷ്യയിൽ പ്രത്യേകിച്ചും ഇന്ത്യ സമുദ്ര മേഖലയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുകയാണെന്ന് മാലിയുമായുള്ള അവരുടെ കരാർ വ്യക്തമാക്കുന്നു. പാകിസ്ഥാന് ശേഷം തെക്കനേഷ്യയിൽ ചൈനയുമായി സ്വതന്ത്ര വ്യാപാര കരാറുണ്ടാക്കുന്ന രാജ്യമാണ് മാലിദ്വീപ്. ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളും ചൈനയുമായി കരാറിലെത്താനുള്ള ചർച്ചയിലാണ്. അമേരിക്കക്കൊപ്പം ചേർന്ന് ചൈനയെ വളഞ്ഞുകെട്ടാൻ ഇന്ത്യ ശ്രമിക്കുമ്പോഴാണ് അയൽരാജ്യങ്ങളെല്ലാം ചൈനയുമായി അടുക്കുന്നത്. ഡിസംബർ 6-നാണ് മാലിദ്വീപ് പാർലമെന്റ് ചൈനയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിന് അംഗീകാരം നൽകിയത്. ചർച്ച ചെയ്യുന്നതിന് വേണ്ടത്ര സമയം ലഭിച്ചില്ലെന്നും കരാർ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ ലഭ്യമായില്ലെന്നും പ്രതിപക്ഷം പരാതിപ്പെട്ടെങ്കിലും കരാറിന് പാർലമെന്റ് അംഗീകാരം നൽകി. 3 വർഷമായി നടന്ന ചർച്ചയ്ക്കൊടുവിലാണ് മാലിയിലെ അബ്ദുള്ള യാമീൻ സർക്കാർ ചൈനയുമായി സ്വതന്ത്ര വ്യാപാര കരാറിലെത്തിയത്. മാലിയിൽ വൻ നിക്ഷേപമാണ് ചൈന നടത്തുന്നത്. മാലിദ്വീപിനെ ഹുൽഹുലെ ദ്വീപുമായി ബന്ധിപ്പിക്കുന്ന സൗഹൃദ പാലം ഉൾപ്പെടെ $100 കോടി നിക്ഷേപമാണ് ചൈന നടത്തുന്നത്. ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ തൃപ്തികരമല്ലെന്നും മാലി വ്യക്തമാക്കി. മാലി ചൈനീസ് പക്ഷത്തേക്ക് ചായുമോ എന്ന ഭീതിയാണ് ഇന്ത്യ പങ്കുവയ്ക്കുന്നത്. വാണിജ്യ ബന്ധം സുരക്ഷാ ബന്ധമായി വളരുമോ എന്നാണ് ഇന്ത്യൻ ഭീതി. കഴിഞ്ഞ ഓഗസ്റ്റിൽ ചൈനയുടെ 2 യുദ്ധക്കപ്പലുകൾ മാലി തീരത്ത് നങ്കൂരമിട്ടിരുന്നു. പുറത്താക്കപ്പെട്ട പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായ മുഹമ്മദ് നഷീദിനെ ഇന്ത്യ പിന്തുണയ്ക്കുന്നതാണ് മാലിയെ ചൊടിപ്പിക്കുന്നത്. എന്തായാലും മാലി ചൈനയുമായി ഒപ്പിട്ട വ്യാപാര കരാറിനെക്കുറിച്ച് ഇന്ത്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എങ്കിലും ഈ കരാറിലുള്ള അതൃപ്തി പല രൂപത്തിലും ഇന്ത്യ സൂചിപ്പിക്കുകയും ചെയ്തു. അമേരിക്കയും ജപ്പാനും ഓസ്ട്രേലിയയുമായി ക്വാഡ് എന്ന സഖ്യം രൂപീകരിച്ച ചൈനയെ തിളയ്ക്കാൻ ഇന്ത്യ ഒരുങ്ങുമ്പോഴാണ് അയൽ രാജ്യങ്ങളെല്ലാം ചൈനയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത്. അയൽരാജ്യമായ ചൈനയിപ്പോൾ ടോയ്ലറ്റുകൾ ഹൈടെക്കാക്കാനുള്ള തിടുക്കത്തിലാണ്. വൻ നഗരങ്ങളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമുള്ള കക്കൂസുകൾ വൃത്തിഹീനമാണെന്ന പരാതിയെ തുടർന്നാണ് ഈ ടോയ്ലറ്റ് വിപ്ലവത്തിന് ചൈനീസ് സർക്കാർ മുൻകൈയെടുക്കുന്നത്. 2 കിലോമീറ്ററിനകത്തുള്ള വൃത്തിയുള്ള ടോയ്ലറ്റ് ഏതെന്നറിയാൻ പ്രത്യേക മൊബൈൽ ആപ്പിനും ചൈന തുടക്കമിട്ടിരിക്കുന്നു. കഴിഞ്ഞ 3 വർഷത്തിനകം $272 ദശലക്ഷം ചൈന ഇതിനായി ചെലവഴിച്ചിട്ടുള്ളത്. സ്വച്ഛ് ഭാരത് പദ്ധതി വിജയമാക്കാൻ മോഡി ചൈനയിലേക്കു കൂടി കണ്ണുപായിക്കണമെന്ന് സാരം. ചൈനയിലേത് വൃത്തിയില്ലാത്തതും അടച്ചുറപ്പില്ലാത്തതുമായ ടോയ്ലറ്റുകളാണെന്ന് ആക്ഷേപിച്ചത് പ്രശസ്ത തായ്വാനീസ് മോഡൽ മെങ്കുവാങ് മേ ആണ്. 2006 മേയുടെ ഈ കുറ്റപ്പെടുത്തൽ. ഈ ആക്ഷേപം ചൈനീസ് ഗവൺമെന്റിനെ പിടിച്ചുലച്ചു. വിനോദസഞ്ചാരികൾ പൊതുവെ ഉയർത്തുന്ന ഈ പരാതികൾക്ക് പരിഹാരം കാണാൻ ചൈനീസ് സർക്കാർ ഉറച്ചു. 2008 ബീജിംഗ് ഒളിമ്പിക്സ് വേളയിൽ തന്നെ 4-സ്റ്റാർ, 3-സ്റ്റാർ, 1-സ്റ്റാർ ടോയ്ലറ്റുകൾ ചൈന നിർമ്മിച്ചു. 2015 മാതൃകാ പൊതുകക്കൂസുകൾ നിർമ്മിക്കാൻ ആരംഭിച്ചത്. ടെലിവിഷനും വൈൻഡിംഗ് മെഷീനും ATM ഉള്ളതാണ് മാതൃകാ പൊതുകക്കൂസുകൾ. ബീജിംഗ് നഗരസഭ വൈഫൈ അടക്കമുള്ള 100-ലധികം വിശ്രമ മുറികളും പണിതു. ഈ വർഷം ഒക്ടോബറിനകം 68,000 കക്കൂസുകളിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താനാണ് ചൈന ദേശീയ വിനോദസഞ്ചാര വകുപ്പിന്റെ ലക്ഷ്യം. അടുത്ത വർഷം 64,000 എണ്ണവും ഹൈടെക് ആക്കും. അതോടൊപ്പം ഹൈടെക് ടോയ്ലറ്റുകൾ എവിടെയുണ്ടെന്നറിയാൻ പ്രത്യേക ആപ്പും ലോക ടോയ്ലറ്റ് ദിനമായ November 19 ചൈന ഉദ്ഘാടനം ചെയ്തു. സ്മാർട്ട് ഫോൺ പോർട്ടൽ വിചാറ്റാണ് ഈ ആപ്പിന് രൂപം നൽകിയിട്ടുള്ളത്. 29 പ്രവിശ്യകളിലായി വ്യാപിച്ചു കിടക്കുന്ന 3.5 ലക്ഷത്തോളം ടോയ്ലറ്റുകളുടെ വിവരമാണ് ഈ ആപ്പ് വഴി ലഭ്യമാവുക. വരും വാരത്തെ ലോകവിശേഷങ്ങളുമായി കാണാം അടുത്ത ആഴ്ച. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.